ഹായ് ഫ്രണ്ട്സ്, മെഹറീൻസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ഞാൻ പറയാൻ പോകുന്നത് ചുമയ്ക്കും കഫക്കെട്ടിനുമുള്ള ഒരു റെമഡിയെ പറ്റിയാണ്. കാലാവസ്ഥയുടെ മാറ്റം കൊണ്ടോ അല്ലാതെയോ ചുമ ഉണ്ടാകാം. ചുമ പ്രധാനമായും രണ്ട് രീതിയിലാണ് ഉണ്ടാകുക. ഒന്നെങ്കിൽ കഫത്തോട് കൂടിയുള്ള ചുമ, അല്ലെങ്കിൽ രോഗാണുബാധയെ തുടർന്നുണ്ടാകുന്ന ചുമ. എന്നാൽ വരണ്ട ചുമയ്ക്കാകട്ടെ പല കാരണങ്ങളും ഉണ്ടാകാം. ചുമയ്ക്കുള്ള കാരണങ്ങൾ പലതാണ്. ചുമ പിടിപെടാൻ പ്രത്യേക സമയമൊന്നും വേണ്ട. പലതരത്തിലുള്ള അലർജി കൊണ്ടും കാലാവസ്ഥ വ്യതിയാനങ്ങൾ കൊണ്ടുമൊക്കെ ചുമ വരാം. ചുമ വന്നാൽ ഇതിനുള്ള പരിഹാരങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട്. ആദ്യമായിട്ട് പറയാനുള്ളത് 6 റെമഡീസാണ് ഇവിടെ പറയുന്നത്. ആദ്യം ചുക്ക് കൊണ്ടുള്ളതാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ചുക്ക്, ജീരകം, പഞ്ചസാര എന്നിവ സമം ചേർത്ത് ഉപയോഗിച്ചാൽ ചുമ ശമിക്കും. ചുക്ക്, ശർക്കര, എള്ള് ഇവ ചേർത്ത് കഴിക്കുന്നതും നല്ലതാണ്. തുളസിയില ചുമ മാറാൻ നല്ല മരുന്നാണ്. 1 കപ്പ് വെള്ളത്തിൽ കുറച്ച് തുളസിയിലകളും 1 കഷ്ണം ഇഞ്ചിയും പൊടിച്ച കുരുമുളകും ചേർത്ത് തിളപ്പിക്കുക. ഇടയ്ക്കിടെ കുടിക്കുന്നത് തൊണ്ടവേദന, ചുമ, കഫക്കെട്ട് എന്നിവ മാറാൻ സഹായിക്കും. മൂന്നാമത്തേത് തേനാണ്. തേൻ തൊണ്ടവേദനയ്ക്ക് ഫലപ്രദമായ ഒരു ഔഷധമാണ്. നാരങ്ങ നീരും 2 സ്പൂൺ തേനും ചെറു ചൂടുവെള്ളത്തിൽ ചേർത്ത് കഴിച്ചാൽ ചുമയ്ക്ക് വളരെ ആശ്വാസം ലഭിക്കും. പുതിനയില. കഫക്കെട്ടും ചുമയും മാറാൻ ഏറെ നല്ലതാണ് പുതിനയില. പുതിനയില ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുകയോ പുതിന ചായ കുടിക്കുകയോ ചെയ്യുന്നത് ജലദോഷം, തൊണ്ടവേദന എന്നിവ എളുപ്പം കുറയ്ക്കാൻ സഹായിക്കുന്നു. പുതിന അല്ലാതെ കഴിക്കുന്നതും ആരോഗ്യത്തിന് ഗുണം ചെയ്യും. അടുത്തതായിട്ട് പറയുന്നത് സൂപ്പാണ്. ചുമ മാറാൻ വളരെ നല്ലതാണ് സൂപ്പ്. ചിക്കനോ വെജിറ്റബിളോ ഏത് സൂപ്പായാലും ചെറു ചൂടോടെ കുടിക്കുന്നത് ചുമയ്ക്ക് വളരെയധികം ആശ്വാസം ലഭിക്കുന്നു. പിന്നെ അവസാനമായിട്ട് പറയാനുള്ളത് ഉപ്പുവെള്ളത്തെക്കുറിച്ചാണ്. ഉപ്പുവെള്ളം കവിൾ കൊള്ളുന്നത് ചുമയ്ക്കും കഫക്കെട്ടിനും തൊണ്ടവേദനയ്ക്കും ആശ്വാസമേകും. 8 ഔൺസ് ചൂടുവെള്ളത്തിൽ 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് വേണം കവിൾ കൊള്ളാൻ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു. ഹായ് ഫ്രണ്ട്സ്, മെഹറീൻസ് വേൾഡ്.